ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മാത്രമുണ്ടായിരിക്കട്ടെ. ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ പ്രിയ വിശ്വാസികളുടെ സമൂഹമേ, ദൈവം തന്ന വലിയ ഒരനുഗ്രഹമാണ് പരിശുദ്ധ നോമ്പ്. ഈ നോമ്പിലേക്ക് പ്രവേശിക്കുവാൻ ഭാഗ്യം ലഭിച്ചതിനാൽ ആദ്യമേ ദൈവത്തെ മഹത്വപ്പെടുത്താം. നോമ്പ് നമ്മളെ വിശുദ്ധീകരിക്കുന്നു. ലേവ്യ പുസ്തകം പരിശോധിക്കുകയാണെങ്കിൽ 19:2 ദൈവം ആവശ്യപ്പെടുന്നു, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരാകുവിൻ. ആ പുസ്തകം മുഴുവൻ എങ്ങനെയാണ് വിശുദ്ധിയെ പ്രാപിക്കേണ്ടത് എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. ഈ വിശുദ്ധിക്ക് വേണ്ടിയുള്ള ഒരുക്കമാണ് നോമ്പ് എന്ന് പറയുന്നത്. നാം ഇന്നുവരെയും പ്രാർത്ഥിച്ചിട്ടില്ലാത്തതും ഇന്നു മുതൽ എന്നും പ്രാർത്ഥിക്കേണ്ടതുമായൊരു പ്രാർത്ഥനയാണ് ഈ ഞായറാഴ്ച ദിവസം നമ്മൾക്ക് ലഭിക്കുന്നത്. ശരീരം മുഴുവൻ കുഷ്ഠം ബാധിച്ചതായൊരു യുവാവ്, എല്ലാവരാലും തള്ളപ്പെട്ട്, ഉപേക്ഷിക്കപ്പെട്ട്, വെറുക്കപ്പെട്ട്, അവഗണിക്കപ്പെട്ട്, നിരാശയിൽ കഴിയുന്നവൻ, അവനൊരാഗ്രഹം തോന്നി യേശുതമ്പുരാനെ കാണണമെന്ന്. യേശുതമ്പുരാനെ കാണുവാൻ പ്രയാസമാണ്. അവന് ചുറ്റും അനേകം ആൾക്കാരുള്ളതുകൊണ്ട് ഒരു കുഷ്ഠരോഗിക്ക് പ്രവേശിക്കുവാൻ സാധ്യമല്ല അവൻ്റെ അടുക്കലേക്ക്. അവൻ കാത്തിരുന്നു യേശുവിനെ കാണുവാനായിട്ട്. യേശുതമ്പുരാനും കാത്തിരുന്നു ഈ കുഷ്ഠരോഗിയെ കാണുവാനായിട്ട്. രണ്ടുപേർക്കും ഒരു സുവർണാവസരം ലഭിച്ചിരിക്കുകയാണ്. യേശുമ്രാൻ ഒറ്റയ്ക്കിരിക്കുന്നതായ അവസരത്തിൽ കുഷ്ഠരോഗി യേശുമ്രാൻ്റെ അടുക്കിലേക്ക് ഓടിച്ചെന്നു. അവൻ്റെ മുമ്പാകെ മുട്ടുകുത്തി കവിണു വീണ് പ്രാർത്ഥിക്കുകയാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ പരിശുദ്ധനാക്കുവാൻ സാധിക്കും. യേശുമ്രാൻ്റെ ഉത്തരം വേദപുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത്, അവനെ തൊട്ടിട്ട് നീ ശുദ്ധനാകുക, എനിക്ക് മനസ്സുണ്ട് എന്ന് പറഞ്ഞു. എന്നാലൊരു പക്ഷേ അവിടെ സംഭവിച്ചത്, തൻ്റെ മുമ്പാകെ മുട്ടുകുത്തി വീണുകിടക്കുന്നതായ തൻ്റെ സൃഷ്ടിയെ കണ്ടപ്പോൾ സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതുപോലെ ആ കുഷ്ഠരോഗിയുടെ അടുക്കിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അവനെ കൈപിടിച്ചുയർത്തുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, അവനെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ചുകൊണ്ട് ആ കുഷ്ഠരോഗിയുടേതായ നെറുകയിലൊരു മുത്തം വയ്ക്കുകയാണ് ചെയ്യുന്നത്. മോശയുടെ നയപ്രമാണപ്രകാരം കുഷ്ഠരോഗിയെ തൊട്ടാൽ പോലും അവന് കുഷ്ഠരോഗിയുടെ ശിക്ഷയാണുള്ളത്. ഇവിടെ കുഷ്ഠരോഗിയുടെ കുഷ്ഠം സുഖപ്പെടുത്തുവാൻ വേണ്ടി യേശുതമ്പുരാൻ ഒരു കുഷ്ഠരോഗിയായി തീർന്നിരിക്കുകയാണ്. ഹി ബിക്കെയിം എ ലെപ്പർ ടു സേവ് ദ ലെപ്പർ. പാപിയായിരിക്കുന്ന അവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ പാപിയെ ഉയർത്തുന്നതായ ദൈവത്തിൻ്റെ സ്നേഹം, അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹം, ആ സ്നേഹമാണ് ഈ പരിശുദ്ധ നോമ്പിലൂടെ നമ്മുടെ അടുക്കിലേക്ക് ഇറങ്ങി വന്നത്. കുഷ്ഠരോഗിക്കൊരു ബോധ്യം വന്നു, താൻ കുഷ്ഠരോഗിയാണ്. എല്ലാവരെല്ലാം തള്ളപ്പെട്ടവൻ, എല്ലാവരാലും അംഗീകരിക്കപ്പെട്ടവനാകണമെങ്കിൽ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലുക.
സൃഷ്ടാവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ സൃഷ്ടിക്ക് വരുന്ന മാനസാന്തരമാണ് അവൻ്റെ പ്രാർത്ഥന. ലോർഡ് മേക്ക് മീ ഹോളി, എന്നെ പരിശുദ്ധനാക്കണമേ. ഇന്നുവരെയും ഒരുപക്ഷേ നമ്മൾ പ്രാർത്ഥിക്കാത്തതായൊരു പ്രാർത്ഥനയാണ് എന്നെ പരിശുദ്ധനാക്കണമേ, എന്നെ ശുദ്ധിമതിയാക്കണമേ. ഈ കബറെങ്കിലും അനേക പുണ്യസ്ഥലങ്ങളിൽ നാം പോയി പലതും പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ഒരുപക്ഷേ ഇന്നുവരെയും പ്രാർത്ഥിക്കാത്ത പ്രാർത്ഥനയാണ് എന്നെ ശുദ്ധനാക്കണമേ, എന്നെ ശുദ്ധിമതിയാക്കണമേ. ഇന്നു മുതലെന്നും നാം എല്ലാവരും പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് ആ കുഷ്ഠരോഗി പ്രാർത്ഥിച്ചതായ പ്രാർത്ഥന, എന്നെ ശുദ്ധനാക്കണമേ. ലോർഡ് മേക്ക് മീ ഹോളി. നിനക്ക് മനസ്സുണ്ടെങ്കിൽ, അതെ, ഒരു ദ്വീപിൽ താമസിച്ചിരുന്ന ഒരു ബാലൻ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് കഴിവുള്ളവനാണ്. ഒരു ദിവസം കപ്പലിൽ അടുത്തു വന്നു. അതിലുണ്ടായിരുന്ന പിതാക്കന്മാർ ആ ദ്വീപ് സന്ദർശിക്കുമ്പോൾ ഈ ബാലനെയും കണ്ടു. ബാലൻ ചൊല്ലുന്ന പ്രാർത്ഥന, ട്രൈസാഗിയോ, ദൈവമേ ഞാൻ പരിശുദ്ധൻ, ബലവാനെ ഞാൻ പരിശുദ്ധൻ, മരണമില്ലാത്തവനെ ഞാൻ പരിശുദ്ധൻ, ഈ പ്രാർത്ഥനയാണ് ചൊല്ലുന്നത്. പിതാക്കന്മാർ വന്ന് പറഞ്ഞു, മകനെ അങ്ങനെയല്ല പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ നീ പരിശുദ്ധൻ, ബലവാനെ നീ പരിശുദ്ധൻ, മരണമില്ലാത്തവനെ നീ പരിശുദ്ധൻ. പല പ്രാവശ്യം ചൊല്ലിയെങ്കിലും അവൻ ആ പ്രാർത്ഥന മറന്നുപോയി. തിരക്കിയപ്പോൾ വന്ന പിതാക്കന്മാർ മടങ്ങിപ്പോയി എന്ന് മനസ്സിലായി. അവന് പ്രാർത്ഥിക്കുകയും വേണം. വളരെ വേഗത്തിൽ കടൽ തീരത്ത് ചെന്നു. അകലിയായി പോകുന്ന കപ്പലിനെ കണ്ടുകൊണ്ട് അവൻ വെള്ളത്തിലൂടെ ഓടുകയാണ്. ഓടി കപ്പലിൽ കയറി പിതാക്കന്മാരോട് ചോദിച്ചു, പഠിപ്പിച്ച പ്രാർത്ഥന ഞാൻ മറന്നുപോയി, ഒന്നുകൂടെ പഠിപ്പിക്കണമേ. പിതാക്കന്മാരുടെ മറുപടി, ഞങ്ങൾക്ക് വെള്ളത്തിലൂടെ സഞ്ചരിക്കുവാൻ കപ്പൽ വേണം, നിനക്ക് വെള്ളത്തിലൂടെ സഞ്ചരിക്കുവാൻ ഒന്നും ആവശ്യമില്ല, അതുകൊണ്ട് നീ എന്തു പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥനയാണ് ശരിയായിട്ടുള്ളത്. മകൻ തിരിച്ചു പോവുക. നമ്മളും പ്രാർത്ഥിക്കണം, വിശുദ്ധിയെ പ്രാപിച്ചാൽ പ്രാർത്ഥിക്കണം, ദൈവമേ എന്നെ പരിശുദ്ധനാക്കണമേ, ബലവാനെ എന്നെ പരിശുദ്ധനാക്കണമേ, മരണമില്ലാത്തവനെ എന്നെ പരിശുദ്ധനാക്കണമേ. ഇന്ന് വിശുദ്ധി നഷ്ടപ്പെട്ട ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. വിശുദ്ധി നഷ്ടപ്പെട്ടതിന് നമ്മൾ കൊടുക്കുന്നത് പരിശുദ്ധമായ തങ്കം, പരിശുദ്ധമായ സ്വർണം, പരിശുദ്ധമായ വെള്ളി. ഇതിലൊന്നും പരിശുദ്ധി കാണാനില്ല. അടുത്ത കാലത്ത് സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന 50 യുവതി യുവാക്കളെ വിവാഹം കഴിഞ്ഞവരെ ആദരിക്കുന്നതായ ഒരു ചടങ്ങ്, അവസാനം 13 പേരുടേതായ അവരെ ആദരിക്കുകയാണ്. പോകുമ്പോഴൊക്കെ പറയും, സ്ത്രീകളോട് പറയും, വളയുണ്ടെങ്കിൽ എനിക്കൊരു വള തരണമേ, ഈ വള രൂപാന്തരപ്പെടുത്തി മാലയാക്കാനാണ്. അഹറോൻ പറഞ്ഞു, നിങ്ങൾക്ക് കാളക്കുട്ടിയെ ഉണ്ടാക്കുവാൻ നിങ്ങളുടെ കയ്യിലുള്ള സ്വർണ്ണാഭരണങ്ങൾ തരുക. ഒരു മടിയും കൂടാതെ സമൂഹം സ്വർണം വലിച്ചെറിഞ്ഞു കൊടുത്തു. പക്ഷേ ഞാൻ ചോദിച്ചിട്ട് കുറച്ച് പേരൊക്കെ തന്നു. ഏതാണ്ട് ഒരു 20 പവനുണ്ടായിരുന്നു. എൻ്റെ സ്നേഹിതനായൊരു സ്വർണ്ണപ്പണിക്കാരൻ സെൽവരാജ്, ഞാനിത് അദ്ദേഹത്തിൻ്റെ കൊടുത്ത് തോക്ക് നോക്കിയപ്പോൾ 160 ഗ്രാം. അത് നോക്കിയപ്പോഴാണ് 16 ഗ്രാം 2 പവൻ ഇംപ്യൂരിറ്റിയാണുള്ളത്. നമ്മുടെ സ്വർണത്തിൽ എത്രമാത്രം ഇംപ്യൂരിറ്റീസാണുള്ളത്. 20 പവനിൽ 2 പവൻ ഇംപ്യൂരിറ്റിയാണെങ്കിൽ ലോക്കറുകളിലിരിക്കുന്ന നിങ്ങളുടെ സ്വർണത്തിൻ്റെ എത്ര ശതമാനമായിരിക്കും ഇംപ്യൂരിറ്റി?
ആ നല്ല മനുഷ്യൻ അത് മാറ്റിവെച്ചിട്ട് ഏതാണ്ട് 19 പവൻ്റെ ഓരോ മാല തരികയുണ്ടായി. ഞാൻ ഓർപ്പിച്ചത് ഇന്ന് വിശുദ്ധി കാണുവാനില്ല, പരിശുദ്ധി കാണുവാനില്ല, ഇല്ലാത്തതിന് പരിശുദ്ധിയുടേതായ പരസ്യങ്ങൾ കൊടുക്കാറുമുണ്ട്. എവിടെയാണ് ദൈവം നമ്മുടെ അടുക്കിലേക്ക് നോമ്പിൻ്റെ രൂപത്തിലൂടെ അടുത്തു വന്ന് നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഞാൻ നിന്നെ ശുദ്ധനാക്കാമെന്ന് നമ്മളോട് പറയുന്നത്? കുഷ്ഠരോഗി ആവശ്യപ്പെട്ടത് നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുകയാണെങ്കിൽ, ഇവിടെ പറയുന്നത് നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഞാൻ നിന്നെ ശുദ്ധനാക്കാം. ഈ നോമ്പ് ശുദ്ധീകരണത്തിൻ്റേതായിരിക്കട്ടെ. ഈ നോമ്പ് നാം ആരായിരിക്കുന്നു എന്നുള്ളതിലേക്ക് നമ്മളെ മടക്കിക്കൊണ്ടുവരുന്നതായ ഒരു അനുഭവമായിരിക്കട്ടെ. ഈ നോമ്പ് നമ്മുടെ പാപങ്ങളെയും പേറിക്കൊണ്ട് യേശുദമ്പുരാൻ്റെ അടുക്കിലേക്ക് ചെന്ന് അവൻ്റെ തിരുമുമ്പിൽ മുട്ടുകുത്തുന്നതായ ഒരു അനുഭവമായിരിക്കട്ടെ. ഈ നോമ്പ് എന്നെ പരിശുദ്ധനാക്കണമേ, ശുദ്ധിമിതിയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഈ ഒരു അനുഭവമായിരിക്കട്ടെ. ഈ നോമ്പിലൂടെ വിശുദ്ധിയെ പ്രാപിക്കാം. ഒരുപക്ഷേ നിങ്ങൾക്കറിയാം, ഞാനൊരു ക്യാൻസർ രോഗിയാണ് എന്ന്. ബോംബെയിൽ ടാറ്റായിലാണ് ട്രീറ്റ്മെൻ്റ് നടക്കുന്നത്. ബോംബെയിൽ ടാറ്റായിൽ ചെന്നപ്പോൾ ഒടുവിലായിട്ട് ഡോക്ടർ പറഞ്ഞു, ഇത്തിരി പ്രയാസമൊക്കെയുണ്ട്, അതുകൊണ്ട് കീമോ എടുക്കണമെന്ന്. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എനിക്കൊരവധി തരണം, ഞങ്ങളുടെ വലിയ നോമ്പാണ് വരുന്നത്, അതുകൊണ്ട് നോമ്പ് കഴിഞ്ഞിട്ട് ഞാൻ വരാം. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ശക്തിയുണ്ട്. വള്ളിക്കാട്ട് ബാബ രോഗമായി കിടക്കുന്നതായ അവസരത്തിൽ വൈദ്യൻ മരുന്നും കൊണ്ട് ചെന്നിട്ട് പറഞ്ഞു, ഈ മരുന്ന് പാലിൽ ചാലിച്ച് കഴിക്കണം. ബാബ പറഞ്ഞു മറുപടി, പാല് നോമ്പിൽ ഞാൻ ഉപയോഗിച്ചാൽ എൻ്റെ രോഗം മാറും, പക്ഷേ എൻ്റെ സഭയുടെ രോഗം മാറില്ല. ഇവിടെയാണൊരു വെല്ലുവിളിയുള്ളത്. ഈ നോമ്പ് നമ്മെ വിശുദ്ധീകരിക്കണമോ, നോമ്പ് നമ്മെ പഴയ അശുദ്ധിയിലേക്ക് നയിക്കണമോ? ഞാനിവിടെ കബറിങ്കൽ വന്നാൽ ഒരിക്കലും പ്രാർത്ഥിക്കാറില്ല എൻ്റെ രോഗം മാറണമെന്ന്. പക്ഷേ ഇപ്പം പ്രാർത്ഥിച്ചതാണ്, നോമ്പ് തീരുന്നത് വരെ നോമ്പിന് മുടക്കം വരാതെ എന്നെ കാത്തുകൊള്ളണമേ. നമ്മുടെയും പ്രാർത്ഥന ഇതായിരിക്കണം. നോമ്പിലെ പ്രഭാതത്തിൻ്റെ സ്തുതിപ്പുണ്ട്, ഈ നോമ്പിൻ്റെ കാലയളവിൽ പാപം കൂടാതെ ഇരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. അതെ, ഈ നോമ്പ് മുടക്കം കൂടാ നോക്കുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ കുഷ്ഠരോഗിയെപ്പോലെ സന്തോഷമുള്ളവനായി, അനുഗ്രഹം പ്രാപിച്ചവനായി, വിശുദ്ധനായി നമ്മുടെ കർത്താവിൻ്റെ മാറിനോട് ചേർന്ന് നിന്നുകൊണ്ട് അവനെ മഹത്വപ്പെടുത്തുന്നതായ ഒരനുഭവത്തിലേക്ക് പ്രവേശിക്കാം. കർത്താവ് അവന് കൊടുക്കുന്നൊരു നിർദ്ദേശമുണ്ട്, നീ പോകുമ്പോൾ മോശം നിനക്കായി ഒരുക്കിയിരിക്കുന്നതായ വഴിപാട് കഴിക്കണം. നീ കുഷ്ഠരോഗി എന്ന് ഏത് പുരോഹിതൻ നിന്നെ സാക്ഷിച്ചുവോ, ആ പുരോഹിതൻ്റെ അടുക്കൽ നിന്ന് നീ ഒരു സർട്ടിഫിക്കറ്റും വാങ്ങണം കുഷ്ഠമില്ല എന്ന്. തീർക്കേണ്ടതായ കടമകൾ തീർക്കുവാനും അനുഷ്ഠിക്കേണ്ടതായ കടമകൾ അനുഷ്ഠിക്കുവാനുള്ളതായ അവസരമായ നോമ്പിനെ കാണുക. ഈ നോമ്പിൻ്റെ അവസരത്തിൽ കുഷ്ഠരോഗികളെ ആഴ്ചയായിട്ട് വേർതിരിച്ചിരിക്കും. നമ്മൾ കുഷ്ഠരോഗികളുടെ കുഷ്ഠമില്ലാത്ത കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നു, മറ്റുള്ളവർ കുഷ്ഠരോഗികളെ സംരക്ഷിക്കുന്നു. ഇതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. കുഷ്ഠരോഗികളെ പോലെ ക്യാൻസർ രോഗികളെയും മറ്റു മാരകമായ രോഗത്തിന് വിധേയപ്പെട്ടവരെയും ഓർക്കുന്നതായ ഒരാഴ്ചയായി കാണുക. ബോംബെയിലെ മറ്റൊരനുഭവമാണ്, പന്തളത്തിന് അടുത്തുള്ളതായ ഒരു യുവതിയും ജിയോസിസമിൽ പ്രവർത്തിച്ചതാണ്.
ബോംബെയിൽ വെച്ച് ഞാൻ വീണ്ടും കണ്ടുമുട്ടി. അവളും രോഗിയാണ്. രോഗത്തിന് വേണ്ടി ഡോക്ടറെ കാണുവാൻ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പരിചയമുള്ളവരുള്ളതുകൊണ്ട് പറഞ്ഞു, വല്ലവരോടും പറയണം. അവിടെ മറുപടി, എന്നെപ്പോലെയാണ് ഈ രോഗികളെല്ലാം, അവരുടെ ചാൻസ് കഴിഞ്ഞിട്ടൊരു ചാൻസ് മാത്രം എനിക്ക് മതി എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം ത്യാഗമനുഭവിക്കുന്നതായൊരു റോബിയാണ് എനിക്കവിടെ കാണുവാൻ സാധിച്ചത്. ഈ ക്യാൻസറിൻ്റെ സ്പർശനം നമ്മൾക്കുണ്ടേ എങ്കിൽ അനേക ക്യാൻസർ രോഗികളെ നമ്മൾക്ക് സുഖപ്പെടുത്തുവാൻ സാധിക്കും. ആശുപത്രികളും മരുന്നുകളും മാത്രമല്ല, മനസ്സലിവുള്ള, കനിവുള്ള, കരുണയുടേതായ, സഹതാപത്തിൻ്റെതായ, ആശ്വാസത്തിൻ്റെതായ ഒരു കരം അവരിലേക്ക് നീട്ടുകയാണെങ്കിൽ അതിലും വലിയതായ ആശ്വാസം നമ്മൾക്കില്ല. വേദന എടുക്കുന്നതായ അവസരത്തിൽ, ക്യാൻസറിൻ്റേതല്ല, എന്താണ് ദൈവത്തോട് പറയേണ്ടത്? ആശ്രം പ്രസ്ഥാനത്തിൻ്റെ പിതാവായ അന്തോനിയോസ് വേദന എടുത്ത് നിവൃത്തിയില്ലാതെ വന്നപ്പോൾ നിലവിളിച്ചു, ഗോഡ് വേർ ആർ യു? ദൈവത്തിൻ്റെ മറുപടി, ആന്റണി, ഐ ആം നിയർ ടു യു, ഐ ആം വിത്ത് യു, ആൻഡ് ഐ ആം ഇൻ യു ടു സപ്പോർട്ട് യു. ഇതറിയാമെന്നതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല. പക്ഷെ എനിക്ക് കിട്ടിയ മറുപടി 119:105 നിന്റെ വചനം എൻ്റെ കാലുകൾക്ക് വിളക്കും, എൻ്റെ ഓടുവഴികൾക്ക് പ്രകാശവുമാകുന്നു. ഞാൻ ആ വാക്യം എൻ്റേതാക്കി. നിന്റെ വചനം എൻ്റെ രോഗത്തിന് മരുന്നും എൻ്റെ വേദനയ്ക്ക് ആശ്വാസവുമാകുന്നു. ദൈവത്തിൻ്റെ വചനത്തിലൂടെ ശക്തിപ്പെടുവാൻ സാധിക്കും. 107:20 ഓർപ്പിക്കുന്നുണ്ട്, എൻ്റെ വചനത്തെ ഏറ്റ് നിന്നെ സൗഖ്യമാക്കും. ദൈവത്തിൻ്റെ വചനമാകുന്ന മരുന്ന് ആവോളം ആസ്വദിക്കുകയാണെങ്കിൽ രോഗത്തെ മാറ്റുവാനും അതിലൂടെ ശക്തിയെ പ്രാപിക്കുവാനും സാധിക്കും. രോഗികളെ ഓർത്ത് പ്രാർത്ഥിക്കുവാനും അവരോടൊരു കരുണയുണ്ടാകുവാനും അവരെ കഴിയുന്ന രീതിയിൽ സഹായിക്കുന്ന ഒരു മനസ്ഥിതി ഉണ്ടാകുവാനും ദൈവം സംഗതിയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു മാസം മരുന്നിന് എനിക്കൊരു 50,000 രൂപ വേണം. എനിക്ക് ഏലിയാവിൻ്റെ കാക്ക് കൊണ്ട് മരുന്നെല്ലാം തരും. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചു, ഒരു മാസം 2 ക്യാൻസർ രോഗികൾക്ക് 25,000 രൂപ വെച്ച് കൊടുക്കുക. ദൈവം എനിക്ക് സൗജന്യമായി തരുന്നത് വേദന അനുഭവിക്കുന്നവർക്ക് സൗജന്യമായി കൊടുക്കുവാനുള്ള ഒരു മനസ്സും ദൈവം തിരികുകയുണ്ടായി. അതിനും വേണമെങ്കിൽ ക്യാൻസറിൻ്റെ സ്പർശനമെന്ന് പറയുവാൻ സാധിക്കും. എൻ്റെ വാക്കുകളെ ചുരുക്കുകയാണ്. 13 വർഷങ്ങൾക്ക് മുമ്പ് 5 മാർച്ച് ഈ ദേവാലയത്തിൽ വെച്ചാണ് മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടത്. 4 പേര്, അതിൽ 3 പേര് ഗ്രിഗോറിയോ സ്ത്രീമേനിയും ക്രിസോസ് സ്ത്രീമേനിയും ഞാനുമാണെന്നുള്ളത്. ദൈവം തന്ന കൃപകൾക്കായി, കരുണകൾക്കായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനോടൊപ്പം നിങ്ങളോടൊന്നിച്ച് ഈ മദ്ബഹായിൽ വിശുദ്ധ ബലി അർപ്പിക്കുവാൻ കൃപ തന്ന ദൈവത്തെ സ്തുതിക്കുന്നു. സഭയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. മഴയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഒരു തുള്ളി ആശ്വാസ ജലമെങ്കിലും കിട്ടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. വിശുദ്ധിയെ പ്രാപിച്ചുകൊണ്ട് മറ്റുള്ളവരെ വിശുദ്ധരാക്കുന്ന ഒരനുഭവമായി ഈ നോമ്പിനെ ആക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.